ഹായ് ഫ്രണ്ട്സ്, സ്പോർട്സ് ട്രാക്കിന്റെ ഫുട്ബോൾ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് തകർപ്പൻ മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. PSG-യും അതുപോലെ ബാഴ്സലോണയും ജുവന്റസും അടങ്ങുന്ന സൂപ്പർ ടീമുകൾ ഇന്ന് കളത്തിലിറങ്ങുന്നുണ്ട്. ആദ്യമായി പറയുകയാണെങ്കിൽ ഇസ്തംബുൾ ബസക്ശർ വേഴ്സസ് RB ലീപ്സിഗ് മത്സരം. ഈ മത്സരം നടക്കുന്നത് ഇന്ന് ഇന്ത്യൻ സമയം 11:25-നാണ്. ഇനി ക്രാസ്ഡോർ വേഴ്സസ് റന്നസ് മത്സരം നടക്കുന്നത് 11:25 തന്നെയാണ്. ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് PSG മത്സരം നടക്കുന്നത് ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെ 1:30-നാണ് ഈ മത്സരം നടക്കുന്നത്. നെയ്മർ ജൂനിയറും കിലിയൻ എംബാപ്പയും അടങ്ങുന്ന സംഘങ്ങൾ ഇന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ചെങ്കോട്ടയിൽ കീറിമുറിക്കാൻ ഇന്ന് പടക്കെട്ടുകയാണ്. ഇനി ഡോർട്ട്മുണ്ട് വേഴ്സസ് ലാസിയോ മത്സരം നടക്കുന്നത് അതേ സമയത്തിൽ തന്നെ 1:30-നാണ്. ഇനി ബാഴ്സലോണ വേഴ്സസ് ഫറങ്കവറോസ് മത്സരം നടക്കുന്നത് ഇന്ന് 1:30 തന്നെയാണ്. ഇനി ജുവന്റസ് വേഴ്സസ് ഡൈനാമോ ക്യൂൻ മത്സരം നടക്കുന്നത് അതേ സമയത്തിൽ തന്നെ 1:30 തന്നെയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ സൂപ്പർ ടീമുകളായ PSG-യും അതുപോലെ ബാഴ്സലോണയും ജുവന്റസും അടങ്ങുന്ന സൂപ്പർ ടീമുകൾ ഇറങ്ങുന്നത് ഒരേ സമയത്തിൽ തന്നെയാണ്. ഇനി ക്ലബ് ബർഗെ വേഴ്സസ് ജെനിത് മത്സരം, ഈ മത്സരം നടക്കുന്നത് 1:30 തന്നെയാണ്. ഇനി സെവില്ല വേഴ്സസ് ചെൽസി മത്സരം നടക്കുന്നത് അതേ സമയത്തിൽ തന്നെ 1:30 തന്നെയാണ്. ഇതാണ് ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്ന ഒരു ഫിക്സർ. ഏതായാലും നമുക്ക് എല്ലാ മത്സരങ്ങളുടെയും ഫലത്തിനായി കാത്തിരിക്കാം. ഏതായാലും ഈ മത്സരത്തിൽ ഏറ്റവും കടുപ്പമേറിയത് PSG വേഴ്സസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരമായിരിക്കും. കാരണം 4 മത്സരങ്ങളിൽ നിന്ന് 6 പോയിന്റുമായി RB ലീപ്സിഗും PSG-യും 1, 2, 3 സ്ഥാനത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള മത്സരം ജയിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അവർ പടകെട്ടിയിറങ്ങുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി സ്പോർട്സ് ട്രാക്കിൽ വീണ്ടും എത്താം.